തെരഞ്ഞെടുപ്പ് സമയത്ത് നുണ ഫാക്ടറികളിൽ ഉണ്ടാക്കുന്ന നുണകൾ ആവോളം പറഞ്ഞു കിടക്കുക, എതിർക്കുന്നവരെ അടിച്ചമർത്തുക, മണിപ്പൂരുകൾ വീണ്ടും ആവർത്തിക്കുക, മുസ്ലിം സമുദായത്തെ അടച്ചക്ഷേപിക്കുക, എന്തിന് തമിഴ്നാട്ടിലെ ജനങ്ങളെ പോലും അധിക്ഷേപിക്കുക, എന്നിട്ട് അധികാരത്തിലേറുമ്പോൾ വിമർശിച്ചു, ഞങ്ങൾ കണ്ണുരുട്ടി, ഞങ്ങൾ പിന്നാലെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ബി ജെ പി വിരട്ടുക. ഇതൊക്കെ ആർ എസ് എസ് മുമ്പ് തൊട്ടേ ചെയ്തു വന്നതാണ്. അതുകൊണ്ട് തന്നെ മോഹൻ ഭാഗവത് സ്വയം എത്ര വെള്ളപൂച്ചൻ ശ്രമിച്ചാലും വെളുക്കുകയില്ല, വെളുക്കാൻ തെച്ചത് പാണ്ഡായി തന്നെ ഇരിക്കും. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റ മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രകടനങ്ങൾക്കിടയിലെ വാക്പോലുകളെയും വിവാദങ്ങളെയും വിമർശിച്ചത് ആർ എസ് എസിൻ്റെ തലവൻ മോഹൻ ഭാഗവത്. തുടക്കത്തിൽ അതൊരു കല്ലുകൊടിയായി എന്ന് തോന്നുന്നു, പക്ഷേ ബി ജെ പി ചെയ്തു കൂട്ടിയതിൽ നിന്ന് അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാൻ ആർ എസ് എസിനാകുകയുമില്ല. അവർ മോഹൻ ഭാഗവത് പറഞ്ഞ നുണ നിർമ്മാണ ഫാക്ടറി നടത്തിപ്പിൻ്റെ മുഖ്യ കക്ഷികൾ തന്നെയാണ്. അഹങ്കാരമുള്ള ഒരാൾക്ക് യഥാർത്ഥ ജനസേവനാകാൻ കഴിയില്ലെന്ന് നരേന്ദ്രമോദിയെ എടുത്തു പറയാതെ പറഞ്ഞ മോഹൻ ഭാഗവത് തെരഞ്ഞെടുപ്പ് പ്രകടനത്തിൽ നേതാക്കൾ മാന്യത പാലിച്ചില്ലെന്നും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നാഗ്പൂരിൽ ആർ എസ് എസ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മോഹൻ ഭാഗവത്. കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടാൻ സാധിക്കാതിരുന്ന ബി ജെ പി ഘടകക്ഷികളുടെ പിന്തുണയിൽ അധികാരമേറ്റ സമയത്താണ് ആർ എസ് എസ് തലവൻ്റെ ഈ പരാമർശം എന്നത് ശ്രദ്ധേയമാണ്. പക്ഷേ ഇതിലെല്ലാം ആർ എസ് എസും ഒറ്റ പങ്കാളികളാണ്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന ശേഷം ആദ്യമായാണ് ഭാഗവത് പ്രതികരിക്കുന്നത് അത്രേ. ഒരു യഥാർത്ഥ സേവകൻ ജോലി ചെയ്യുമ്പോൾ മാന്യത നിലനിർത്തുന്നു, അങ്ങനെയുള്ളവർ മാത്രമേ സേവനം നടത്തുന്നുള്ളൂ, അവർക്ക് താൻ ചെയ്തതിനെക്കുറിച്ച് അഹങ്കാരം ഉണ്ടാകുകയില്ല, അങ്ങനെയുള്ളവർക്ക് മാത്രമേ സേവകനാകാൻ അവകാശമുള്ളൂ. സുരേഷ് ഗോപിയെക്കുറിച്ചല്ല പറഞ്ഞത്, അത് കേരളത്തിലുള്ളവർക്ക് മാത്രമേ സുരേഷ് ഗോപിയുടെ അഹങ്കാരം അറിയാവൂ. ഇത് പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചാണ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് കാലത്ത് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അസത്യങ്ങൾ പ്രചരിപ്പിച്ചതായും മോഹൻ ഭാഗവത് തുറന്നടിച്ചിട്ടുണ്ട്. ഫേസ്ബുക്ക്, ഗൂഗിൾ എന്നിവയെ ശതകോടികൾ കൊടുത്ത് മോദി വിലക്കെടുത്തു എന്ന വസ്തുത പുറത്തുവന്നതിന് പിന്നാലെയാണ് ഈ വിമർശനവും താക്കിയതും. അഹങ്കാരവും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന സമീപനവും നേതാക്കൾക്ക് ചേർന്നതല്ലെന്ന് മോഹൻ ഭാഗവത് വീണ്ടും ആവർത്തിക്കുന്നു. അതുപോലെ തന്നെ നരേന്ദ്രമോദി അമിത്ഷാ ടീമിനെതിരെ ആർ എസ് എസിൽ നേരത്തെ തന്നെ കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നു. ഈ സർക്കാർ രൂപീകരണ വേളയിൽ അത് ആർ എസ് എസ് കൃത്യമായി പറഞ്ഞു, നിർദ്ദേശങ്ങൾ നൽകി എന്നാണ് വ്യക്തമാകുന്നത്. സ്വേച്ഛാധിപത്യപരമായി പാർട്ടിയും ഭരണവും കൈയടക്കി ഭരിക്കുന്നുവെന്ന പ്രതിഷേധം അന്നേ ശക്തമായിരുന്നു. തെരഞ്ഞെടുപ്പിൽ നേരിട്ട കടുത്ത തിരിച്ചടിയും നിരാശയും കൂടി ഒന്നിച്ചു വന്നതോടെയാണ് മോദിയുടെ ആചാര്യൻ എന്ന് വിശേഷിപ്പിക്കുന്ന മോഹൻ ഭാഗവത് ഇങ്ങനെ പരസ്യമായി വന്നിരിക്കുന്നത്. പക്ഷേ ബി ജെ പി ചെയ്തു കുട്ടിയെന്നൊക്കെ ഒഴിഞ്ഞു മാറാൻ ആർ എസ് എസിന് അങ്ങനെ ആകില്ല. മോഹൻ ഭാഗവത് പറഞ്ഞ നുണ നിർമ്മാണ ഫാക്ടറിയിലെ മുഖ്യ കക്ഷികൾ തന്നെയാണ് ഈ ആർ എസ് എസ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും അധികം അസത്യങ്ങൾ പ്രചരിപ്പിച്ചത് സംഘപരിവാർ ഐ ടി സെല്ലുകൾ വഴിയാണ്. നുണ ഫാക്ടറികൾ എന്നാണ് ഇവ വിശേഷിക്കപ്പെട്ടത്. പരമാവധി വിദ്വേഷവും വിഭജന തന്ത്രങ്ങളും ഇതുവഴി അവർ വിപണനം ചെയ്തു. ഇതിനെ ഭഗവത് നിശിതമായി വിമർശിച്ചെങ്കിൽ അതൊരു കുറ്റസമ്മതമാണ്. തെരഞ്ഞെടുപ്പ് ഫലത്തോടെ ജനരോഷം മനസ്സിലായി ആർ എസ് എസിന് വരുന്ന പങ്കില്ല എന്ന ഒഴിഞ്ഞുമാറലാണ് ഭഗവത് നടത്തിയത്. തെരഞ്ഞെടുപ്പ് കാലത്ത് സാങ്കേതിക വിദ്യയുടെ സഹായത്തിലെ അസത്യങ്ങൾ പ്രചരിപ്പിച്ചു. ഇതിനാണോ സാങ്കേതിക വിദ്യ ഉപയോഗിക്കേണ്ടത്? ഇങ്ങനെയെങ്കിൽ രാജ്യം എങ്ങനെ പ്രവർത്തിക്കുമെന്നും ഭാഗവത് ചോദിക്കുന്നു. ഒന്നുകൂടി പറയുന്നു, പ്രതിപക്ഷം ശത്രുപക്ഷമല്ല, അവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്ന്. എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് മനസ്സിലാക്കിയാൽ തെരഞ്ഞെടുപ്പിൽ പാലിക്കേണ്ട മര്യാദകൾ താനേ പാലിക്കപ്പെടുമെന്ന് പറയുമ്പോൾ, കഴിഞ്ഞ രണ്ട് സർക്കാരുകളിൽ ഏകാധിപത്യ സ്വരം ഉയർന്നത് മോദിയുടെയും കൂട്ടരുടെയും മുഖത്തു നിന്ന് തന്നെ എന്ന് ഭാഗവത് മറന്നുപോയി. രാജ്യം പ്രവർത്തിക്കേണ്ടത് സമവായത്തിലൂടെയാണെന്ന് ഇപ്പോൾ പറയുന്നു. കാരണം ഘടകകക്ഷി കൂട്ടുമന്ത്രിസഭയാണ്, തൂക്കല്ല എന്നേ ഉള്ളൂ. പാർലമെൻറ്റിൽ രണ്ട് പക്ഷങ്ങളുണ്ട്, രണ്ടും കേൾക്കപ്പെടേണ്ടതാണെന്ന് ഇപ്പോൾ പറയുമ്പോൾ അത് സ്പീക്കർക്കുള്ള ഒരു നിർദ്ദേശമോ താക്കീതോ അല്ല, നരേന്ദ്രമോദിയുടെ ഏകാധിപത്യത്തിൻ്റെ കുറ്റസമ്മതം തന്നെയാണിത്. മണിപ്പൂരിൽ കേന്ദ്ര സർക്കാരിൻ്റെ പരിചയത്തിലെ അതിർത്തി മോഹൻ ഭാഗവത് പറയുന്നു. എന്തിനാണോ എന്നറിയില്ല മോഹൻ ഭാഗവത് ഇപ്പോൾ മണിപ്പൂരിലെ വിഷയം എടുത്തിരിക്കുന്നത്. കാരണം രണ്ടാം മോദി സർക്കാർ ഭരണത്തിലിരുന്നപ്പോൾ സംഭവിച്ച മണിപ്പൂർ ദുരന്തം, അതിൽ ഒന്നും ചെയ്യാൻ അവർക്കായിരുന്നില്ല. വർഗീയതയും വിദ്വേഷവും പരമാവധി അഴിച്ചുവിട്ട് സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നത് നോക്കി നിന്ന ശേഷം അതിൽ തോൽവി നേരിട്ടതോടെയാണ് പുതിയ പ്രതികരണവുമായി ഇപ്പോൾ ഭാഗവത് രംഗത്തെത്തിയിരിക്കുന്നത് എന്ന് വ്യക്തം. ജനങ്ങൾ വിദ്വേഷ രാഷ്ട്രീയത്തെ തള്ളുന്നു എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് മനസ്സിലാക്കി കൊടുത്തത്. പക്ഷേ അതൊരു പരീക്ഷണഘട്ടത്തിലായതുകൊണ്ട് തന്നെയാണ് കടുത്ത ശിക്ഷ നൽകാൻ ജനത്തിന് സാധിക്കാത്തതും. എല്ലാ തവണത്തെയും പോലെ വിമർശിച്ച ശേഷം പിന്നീട് ശുദ്ധനായി മാറുന്ന മോഹൻ ഭാഗവത്തിൻ്റെ ആർ എസ് എസിൻ്റെ ആ തന്ത്രം ഇപ്പോഴും ഇതാ എടുത്ത് പ്രവർത്തിക്കുന്നു. മോദിയുടെ വർഗീയ പരാമർശങ്ങളെയും വിവാദങ്ങളെയും ഒക്കെ പരോക്ഷമായി വിമർശിച്ചുള്ള ഭാഗവതിൻ്റെ ഈ മുന്നറിയിപ്പ് ഈ ഭരണത്തിൽ ആർ എസ് എസിൻ്റെ ശക്തമായ നിരീക്ഷണത്തിന് കീഴിലായിരിക്കും മോദിയും സർക്കാരും എന്ന മറ്റൊരു സൂചന കൂടിയാണ്. ചുരുക്കം ഇതാണ്, കൂടുതൽ വർഗീയമാകും, കൂടുതൽ വിഭാഗീയമാകും, കൂടുതൽ ഹിന്ദുത്വ അനുകൂല സർക്കാരാകും ഈ മൂന്നാം ടൈമിൽ.